ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഇന്യൂസ് വേൾഡ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇഡലി ഫ്രൈഡേ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തിടൂ. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഫോണിൽ കറക്റ്റായി നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ളത് 2 മീഡിയം സൈസിലുള്ള സവാള, ചെറുതായി അരിഞ്ഞത് തക്കാളി, 2 വെളുത്തുള്ളി ചതച്ചത്, ഇഡലി ചെറുതായി അരിഞ്ഞത്, മസാലകൾ ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് നെയ്യ്, പിന്നെ ഒരു കോഴിമുട്ട. ഇനി നമുക്ക് ഗ്യാസിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം വേണ്ടത് എഗ്ഗ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എഗ്ഗ് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇനി എഗ്ഗ് ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നെയ്യിലാണ് നമ്മളിനി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നെയ്യ് ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സവാള വാടി കിട്ടും. ഉപ്പ് കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടിയിട്ട് വരണേ, അതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് ചതച്ച വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചതച്ചതാണ്. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഇതൊന്ന് പാകമായിട്ട് വരുമ്പോൾ നമുക്കതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. 1 തക്കാളി എടുത്തിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞതാണ്. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് മസാലപ്പൊടികളാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയും ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയൊരു മിക്സ് പാകമായിട്ട് വരുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള ഇഡലി ഇട്ട് കൊടുക്കാം. ഇഡലി കൂടിയും ചേർത്ത ശേഷം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഡലിയും ആ മസാലയും നല്ലപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാവരും എത്തുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി ഓൾമോസ്റ്റ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ്സ് സിമ്മിൽ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. 2 മിനിറ്റ്സ് ആയിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർക്കുക. ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, സോറി. അതുകൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ ഈസിയാണ്, അത്ര തന്നെ ടേസ്റ്റിയുമാണ്. ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. താങ്ക് യു ഫോർ വാച്ചിങ്.